ഹായ് ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സംഭാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ നോമ്പ് സമയത്ത് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ നോമ്പ് തുറക്കുന്ന ആ സമയത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. ആ സമയത്ത് ഇത് കുടിക്കാൻ നല്ലതാണോ എന്നൊന്നും അറിയില്ല, പക്ഷേ എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത് കുടിക്കാൻ. ഇനിയിപ്പോൾ ആ സമയത്തല്ല, നമ്മൾ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കുന്ന ആ സമയത്തൊക്കെ ആണെങ്കിലും രാത്രിയിലാണെങ്കിലും ഇത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇപ്പോൾ ഞാനിവിടെ 4 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഇതെന്തോ ഒരു യെല്ലോ കളറായിട്ടുണ്ട് കേട്ടോ വെളുത്തുള്ളി. അപ്പോൾ ഞാൻ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭാരത്തിൽ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഈ വെളുത്തുള്ളിയാണ്. ഇനിയിപ്പോൾ മോരും വെളുത്തുള്ളി ഉപ്പും വെച്ചിട്ട് ഇങ്ങനെ മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ അതും ഭയങ്കരമായിട്ട് ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചപ്പ് എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇതേപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഒന്ന് അടിച്ചെടുക്കണം, അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാനിതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ മുളക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാട്ടോ. ഞാൻ നോമ്പ് തുറക്കുന്ന സമയം ആയതുകൊണ്ട് തന്നെ മുളക് എരിവുള്ളത് അത്ര കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുളക് ഇവിടെ കുറച്ചിട്ടുള്ളത്. പിന്നെ വേണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ്, അധികം ആവേണ്ട, ഒരു ചെറിയ പീസ് ഇഞ്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മോരും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടിച്ചിട്ട് നമുക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇട്ട് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ, ഈ മോര് ഹോം മെയ്ഡ് ആയിട്ടുള്ള മോരാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിനിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇനിയിപ്പം അരിക്കണം എന്നില്ല, ഭയങ്കരമായിട്ട് നന്നായിട്ട് അരിഞ്ഞിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെയും കുടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൽ അങ്ങനെ ഭയങ്കരമായിട്ട് അരിക്കാനൊന്നുമില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അരിച്ചെന്നുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായി തണുപ്പിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ കുടിക്കാൻ. ഇതിപ്പോൾ നോമ്പ് സമയത്തായതുകൊണ്ട് നോമ്പ് തുറക്കുന്ന സമയത്തേക്കോ അല്ലെങ്കിൽ നമ്മളൊക്കെ എടുക്കുന്ന ആ ഒരു ടൈമിലേക്കോ കുടിക്കാൻ പറ്റുള്ളൂ. തുറക്കുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയില്ല ഇത് നല്ലതാണോ കുടിക്കാനെന്ന്. എന്തായാലും എരിവൊന്നും അധികം ഇല്ലാതെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാനത് നല്ല തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തണുത്ത് വന്ന് ഇനിയിപ്പോൾ ഇത് ഞാൻ സെർവ് ചെയ്യാണ് ഗ്ലാസ്സിലേക്ക്. ഇതൊരു ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള കളറാട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ കുടിക്കുമ്പോഴും തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എരിവൊന്നും അധികമില്ല. ഞാൻ എരിവ് നന്നായിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി എരിവ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നോമ്പില്ലാത്ത സമയത്തേക്ക് എനിക്കിത് കുടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറിനൊക്കെ ഇതന്നെ മതി. പിന്നെ നോമ്പാകുമ്പോൾ നമുക്ക് ഇങ്ങനെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് കൊതി ആയപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക്